ഹൈ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാസീവ് വോയിസിന്റെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുകയാണ്. പി എസ് സി ഉൾപ്പെടെയുള്ള എല്ലാ മത്സര പരീക്ഷകൾക്കും പ്രയോജനം ചെയ്യുന്ന സ്കൂൾ കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കുമൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന പാസീവ് വോയിസിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്, പാർട്ട് രണ്ട്. അതുക്കു മുമ്പ് ഒന്ന് പറഞ്ഞിട്ട്, ഈ പാസീവ് വോയിസിൻ്റെ പൊതുവായ ഘടന നമ്മൾ കഴിഞ്ഞ നമ്മുടെ പാർട്ട് ഒന്നിൽ വ്യക്തമായി പ്രതിപാദിച്ചിരുന്നു. അത് തന്നെ നമ്മൾ പ്രസന്റ് ടെൻസിൽ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നും പഠിച്ചിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ആ പാർട്ട് ടുവിലേക്ക് സ്വാഗതം. അപ്പോൾ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓബ്ജക്റ്റ് ആദ്യം വരണം, പിന്നെ ഓക്സിലറി വരണം, പിന്നെ ബി ത്രീ അതായത് ക്രിയയുടെ മൂന്നാമത്തെ രൂപം വരണം, പിന്നെ ബൈ ഏജന്റ് പ്രവൃത്തി ചെയ്യുക, ആളെ കാണിക്കണം. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്, ഡുവോ ഡെസോ ഡിഡോ ഇല്ല എന്നുള്ളതാണ്. ഈ ഓക്സിലറികളെ കുറിച്ച് പറയുമ്പോൾ പാസീവ് വോയിസിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, പാസീവ് വോയിസിൽ ശ്രദ്ധിക്കേണ്ടെന്ന് ഒരിക്കൽ കൂടി പറയാം, ഓബ്ജക്റ്റിനാണ് പ്രാധാന്യം. പിന്നെ ഓക്സിലറി ഉണ്ടാവണം, അതിൽ ഡൂം ഡെസും ഡിഡും ഉണ്ടാവരുത്. പിന്നെ ക്രിയയുടെ മൂന്നാമത്തെ രൂപം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ നമ്മുടെ പ്രവൃത്തി ഇതാളെ കാണിക്കാം കാണിക്കാതിരിക്കാം, അത് ആ സെന്റൻസിന്റെ അർത്ഥതലങ്ങൾ അനുസരിച്ചായിരിക്കണം അത് ചെയ്യേണ്ടത്. കടക്കാം പാസ്റ്റ് ടെൻസിലേക്ക്. സ്വാഗതം. ചോദ്യം ഒന്ന്, സം പീപ്പിൾ ബ്രോട്ട് ദ ഓൾഡ് മാൻ ടു ഹോസ്പിറ്റൽ. ഒന്നുകൂടെ, സം പീപ്പിൾ ബ്രോട്ട് ദ ഓൾഡ് മാൻ ടു ഹോസ്പിറ്റൽ. അത് എങ്ങനെയാണ് പാസീവിലാക്കുന്നത്? എങ്ങനെയാ ഇത് പാസീവ് അല്ലെ പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലായത്? ആ ബ്രോട്ട് എന്ന് പറയുന്ന ഒരു ക്രിയ വി ടുവിലാണ് ആരംഭിച്ചത്. സിമ്പിൾ പാസ്റ്റ് ആണ് കേട്ടോ. സം പീപ്പിൾ ബ്രോട്ട് ദ ഓൾഡ് മാൻ ടു ഹോസ്പിറ്റൽ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ആക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ ഈ ക്രിയയോടൊരു ചോദ്യം ചോദിക്കുക, ബ്രോട്ട് ആരേ എന്തിനെ ഹൂ വാട്ട് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഒരു ഉത്തരമുണ്ടെങ്കിൽ അതാണ് ഓബ്ജക്റ്റ്, ദ ഓൾഡ് മാൻ. അപ്പോൾ ഓബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ സിമ്പിൾ പാസ്റ്റിലെ പാസീവ് വോയിസിൻ്റെ ഘടന എന്ന് പറയുന്നത് ഓബ്ജക്റ്റ് എ പ്ലസ് വാസ് അല്ലെങ്കിൽ വേർ പ്ലസ് വി ത്രീ പ്ലസ് ബൈ ഏജൻ്റ്. വളരെ എളുപ്പമല്ലേ? ആ സിമ്പിൾ പാസ്റ്റിൽ എന്തില്ല? ആ ഡിഡ് പാസീവ് വോയിസിൽ വരില്ല, പകരം എന്താണ് വാസോ വേറോ ചേർക്കണം, അത്രയേ ഉള്ളൂ. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഓബ്ജക്റ്റ് എ പ്ലസ് വാസോർ വേർ പ്ലസ് വി ത്രീ പ്ലസ് ബൈ ഏജൻ്റ്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ബ്രോട്ടിനോടൊരു ചോദ്യം ചോദിക്കണം, ആരെ കൊണ്ടുവന്നു, എന്തിനെ കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി, ദി ഓൾഡ് മാൻ. അതാണ് ഓബ്ജക്റ്റ്. ബട്ട് ദി ഓൾഡ് മാൻ വാസ് ബ്രോട്ട് ടു ഹോസ്പിറ്റൽ. കണ്ടോ, വൃദ്ധനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ബൈ സം പീപ്പിൾ എന്ന് പറയുന്നത് ഒരു അർത്ഥത്തിന് ഒരു അഭംഗിയുണ്ട്, അതുകൊണ്ട് ഇംഗ്ലീഷുകാരത് ഉപയോഗിക്കില്ല. അത് ചോയ്സിലുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ശരിയാണെങ്കിലും അത് എഴുതാവുന്നതേ ഉള്ളൂ, കുഴപ്പമുണ്ടാവില്ല. കേട്ടോ, ദ ഓൾഡ് മാൻ വാസ് ബ്രോട്ട് ടു ഹോസ്പിറ്റൽ ആണ് ശരി. ബൈ സം പീപ്പിൾ എന്ന് പറയുന്നതിൽ അവർ അസ്വാഭാവികതയുണ്ട്, എങ്കിലും അത് ഓർത്തിരിക്കുക, അതാണ് ഡൂവർ എന്ന് പറയുന്നത്. അപ്പോൾ റെഡിയല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പഠിച്ചു പോകേണ്ടത്. അപ്പോൾ നമ്മൾ പാസ്റ്റ് സിമ്പിൾ പഠിച്ചു, ഇനി നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസിലേക്ക് കിടക്കാം. ദാ ചോദ്യം, ദേ വെർ കൺസ്ട്രക്ടിങ് എ ന്യൂ ബ്രിഡ്ജ്. എങ്ങനെ മനസ്സിലായി പാസ്റ്റ് കണ്ടിന്യൂസ് ആണെന്ന്? വെയർ കൺസ്ട്രക്ടിങ് എന്ന് വന്നു, ദേ വെർ കൺസ്ട്രക്ടിങ് എ ന്യൂ ബ്രിഡ്ജ്. അപ്പം നമുക്ക് നോക്കാം അല്ലെ, പാസ്റ്റ് കണ്ടിന്യൂസിൻ്റെ ഒരു ഘടനയുണ്ട് പാസീവിലാക്കണമെങ്കിൽ. ഒന്നാം ഒബ്ജക്റ്റ് ആദ്യം വരണം, വാസോ വേറെ പിന്നീട് വരണം, ബീയിങ് കണ്ടിന്യൂസ് ആണെന്ന് കാണിക്കാൻ ബീയിങ് വരണം, പിന്നെ ക്രിയയുടെ മൂന്നാമത്തെ രൂപം ബി ത്രീ വരണം, പിന്നെ ബൈ ഏജന്റ് വരണം. ഒബ്ജക്റ്റ് പ്ലസ് വാസോർ വെയർ പ്ലസ് ബീയിങ് പ്ലസ് ബി ത്രീ പ്ലസ് ബൈ ഏജന്റ്. റെഡിയല്ലേ? അപ്പം അതെങ്ങനെയാണ് ആകുന്നത് നോക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആരെ നിർമ്മിക്കുന്നു, എന്തിനെ നിർമ്മിക്കുന്നു ഒരു ചോദ്യം നമ്മൾ അങ്ങോട്ട് ചോദിച്ചു. കൺസ്ട്രക്ടിങ്ങിനോടൊരു ചോദ്യം ചോദിച്ചു, ആരെ നിർമ്മിക്കുന്നു, എന്തിനെ നിർമ്മിക്കുന്നു. ഒന്ന് കൺസ്ട്രക്ടിങ്ങിനോട് ചോദ്യം ചോദിച്ചപ്പോൾ ഒരു മറുപടി കിട്ടി, ഏ ന്യൂ ബ്രിഡ്ജിനെ നിർമ്മിക്കുന്നു, ഏ ന്യൂ ബ്രിഡ്ജിനെ. കണ്ടോ, അപ്പോൾ നമുക്ക് കിട്ടി ഓബ്ജക്റ്റ് കിട്ടി, ഏ ന്യൂ ബ്രിഡ്ജ്. ഏകവചനമോ ബഹുവചനമോ? ഏകവചനം. അപ്പോൾ വാസ് വരും, കണ്ടോ, ഏ ന്യൂ ബ്രിഡ്ജ് വാസ്. പിന്നെ കണ്ടിന്യൂസ് ആണ്, ബീയിങ് ചേർക്കണം, പിന്നെ ക്രിയയുടെ മൂന്നാമത്തെ രൂപം. A new bridge was being constructed. By the man cherkam cherkadirikam, no problem kada. A new bridge was being constructed. Arthile kadaka past perfect endarnu manasilayande. Da da question, they had to send the file before the officer came. They had to send the file before the officer came. They had to send the file. Avaru file ayachittundayirunnu before the officer came. Officer varunnadinu munbe
കണ്ടു രണ്ട് പ്രവൃത്തികൾ ഭൂതകാലത്തിൽ നടന്നു. അപ്പോൾ ആദ്യം നടന്ന പ്രവൃത്തിയുടെ കൂടെ ഹാൻഡ്ബിൾ സ്വീകരിച്ചേർക്കുന്നു, അവർ ഫയൽ അയച്ചു, അതാണ് ആദ്യം നടന്നത്. അതിനുശേഷമാണ് ഓഫീസർ വന്നത്. അതുകൊണ്ട് ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പക്ഷേ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ ഈ ഘടന എന്ന് പറയുന്ന ആദ്യം ഓബ്ജക്ഷനെ കണ്ടെത്തണം, പിന്നെ ഹാഡ് ചേർക്കണം, പിന്നെ ബീൻ. പെർഫെക്റ്റൻസിലെല്ലാം ബീൻ ആണ് കേട്ടോ. ബീൻ ചേർക്കണം, പിന്നെ വി ത്രീ ചേർക്കണം, പിന്നെ ബൈ ഏജന്റ്. ഓബ്ജക്റ്റ് പ്ലസ് ഹാഡ് പ്ലസ് ബീൻ പ്ലസ് വി ത്രീ പ്ലസ് ബൈ ഏജന്റ്. അപ്പൊ നമുക്ക് ചോദിക്കാം, അയച്ചു, ആരെ അയച്ചിട്ടുണ്ടായിരുന്നു, എന്തിനെ അയച്ചിട്ടുണ്ടായിരുന്നു, ഫയലിനെ അയച്ചിട്ടുണ്ടായിരുന്നു. കേട്ടോ ഉത്തരം കിട്ടി, അതാണ് ഓബ്ജക്റ്റ്. ദ ഫയൽ ഹാഡ് ബീൻ സെൻറ്റ് by them and when sir kitto the file had been sent by them before the officer came. The file had been sent by them before the officer came. അവിടെ ആ ദേ എന്നുള്ള സബ്ജക്റ്റിന് പ്രാധാന്യമില്ല, അതുകൊണ്ടാണ് ബൈ ദം എന്നുള്ളത് നമ്മൾ ബ്രാക്കറ്റ് ഇട്ടിരിക്കുന്നത്. അതുണ്ടെങ്കിലും എഴുതാം, ഇല്ലെങ്കിലും എഴുതാം, രണ്ടും ശരിയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഈ നമ്മുടെ ഇത് തീർന്നു കേട്ടോ. ഏതാണ് ഈ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു. നമ്മുടെ ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ പ്രസന്റ് ടെൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കംപ്ലീറ്റ് പറഞ്ഞു. എന്താ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിക്കും, അയ്യോ ഇനി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് പാസീവ് വോയിസ് ഇല്ലേ? ഇല്ല, അത്രയേ ഉള്ളൂ. ആ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് പാസീവ് വോയിസ് ഇല്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ, ഈ മൂന്ന് ചോദ്യങ്ങൾ എങ്ങനെ ചെയ്യാൻ നോക്കാം. ആ മൂന്ന് ചോദ്യങ്ങൾ അടുപ്പിച്ച് തരികയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നും വ്യക്തമായിട്ട് പറയാം. ഷീ മെയ്ഡ് മെനി ഡോൾസ്. കണ്ടോ, ഇത് കണ്ടപ്പോൾ തന്നെ ഏത് ടെൻസാണ് നിങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ ഘടന പഠിച്ചിരിക്കണം. നമ്മൾ ആദ്യമേ പഠിപ്പിച്ച ആ ഘടനയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഷീ മെയ്ഡ് മെനി ഡോൾസ്. രണ്ട്, ഷീ വാസ് മേക്കിംഗ് ഡോൾസ്. അത് ഏത് ടെൻസാണ് എന്ന് മനസ്സിലാക്കണം. ഷി ഹാഡ് മെയ്ഡ് എ ഡോൾ ബിഫോർ ഷീ ഗോട്ട് മാരീഡ്. കണ്ടോ, അവൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അവളൊരു പാവേനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അതൊക്കെ ഒരു എന്താണ് ഉൾക്കാഴ്ചയാണേ. ആ എന്തായാലും ശരി, അവൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പാവ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഏത് ടെൻസാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഘടന മനസ്സിലാക്കിയിട്ടൊക്കെ അല്ല ചെയ്യേണ്ടത്. നമുക്ക് ഒന്നൊന്നായിട്ടൊന്ന് പരിശോധിച്ചാലോ. ആൻസറിലേക്ക് കടക്കാം. നമ്മുടെ ചോദ്യം, നിങ്ങളത് ചെയ്തു ഇല്ലെന്നാണ്, നമ്മുടെ ചോദ്യം എന്താണ്? ഷീ മെയ്ഡ് മെനി ഡോൾസ്. അപ്പം നമ്മളിങ്ങനെ പരിഗണിക്കണം, ആരെയുണ്ടാക്കി, എന്തിനെ ഉണ്ടാക്കി, മെനി ഡോൾസിനെ ഉണ്ടാക്കി, മെനി ഡോൾസിനെ. അപ്പം മെനി ഡോൾസ് ബഹുവചനമായത് വെയർ വന്നു, മെയ്ഡ് വന്നു, ബൈ ഹെർ വന്നു. മെനി ഡോൾസ് വെയർ മെയ്ഡ് ബൈ ഹെർ. രണ്ടാമത്തെ ചോദ്യം, ആ ഷീ വാസ് മേക്കിംഗ് ഡോൾസ്, അവൾ പാവകളെ ഉണ്ടാക്കുകയായിരുന്നു. അപ്പം ആരെ ഉണ്ടാക്കുകയായിരുന്നു, എന്തിനെ ഉണ്ടാക്കുകയായിരുന്നു, പാവകളെ ഉണ്ടാക്കുകയായിരുന്നു. ഡോൾസ് കട ഒബ്ജക്റ്റ് കിട്ടി. ഡോൾസ് ബഹുവചനമായതുകൊണ്ട് വേർ വന്നു. ആ ഡോൾസ് വെയർ ബീങ് മെയ്ഡ് ബൈ ഹെർ. കണ്ട, ബീങ് വന്നതിൻ്റെ കണ്ടിന്യൂസ് ആയതുകൊണ്ടാണ് മേക്കിംഗ് എന്നല്ലേ. അതുകൊണ്ടാണ് അടുത്തത്, ഷി ഹാഡ് മെയ്ഡ് എ ഡോൾ ബിഫോർ ഷീ ഗോട്ട് മാരീഡ്. അല്ല, അത് ആരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എന്തിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു പാവയെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എ ഡോൾ ഹാഡ് ബീൻ മെയ്ഡ് ബൈ ഹെർ ബിഫോർ ഷീ ഗോട്ട് മാരീഡ് അല്ലേ. അപ്പോൾ നമ്മുടെ പാസ്റ്റൻസ് കഴിഞ്ഞു. ഇനി ഈ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ പാർട്ടിൽ, പാസീവ് വോയിസിൽ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ പാസ്റ്റൻസ് കഴിഞ്ഞു, ആദ്യത്തെ പാർട്ടിൽ പ്രസൻറ്റ് കഴിഞ്ഞു. ഇനി ആരാണ്? ഫ്യൂച്ചർ. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യും. എന്ന് മാത്രമല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് ഇമ്പരറ്റീവ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പഠിക്കണം. ആ മോഡൽ ഓക്സിലറികൾ വരുമ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് പഠിക്കണം. പിന്നെ ധാരാളം ചോദ്യങ്ങൾ ചെയ്തത് ഉറപ്പിക്കണം. തയ്യാറല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ ഉണ്ട്, നമ്മൾ ലേറ്റ് ആവില്ല. Above till then, bye-bye, see you then. Thank you.